ജാസ്മിൻസ് കുസീനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ 5 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന 4 വ്യത്യസ്ത രീതിയിലുള്ള സാൻഡ്വിച്ചുകളാണ് കാണിക്കുന്നത്. വളരെ എളുപ്പത്തിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ സാൻഡ്വിച്ചുകൾ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആദ്യത്തെ സാൻഡ്വിച്ച് തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും 2 ടേബിൾ സ്പൂൺ ചെറുതായി അരിഞ്ഞ സവാളയും 2 ടേബിൾ സ്പൂൺ തക്കാളി അരിഞ്ഞതും കുറച്ച് മല്ലിയില അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 2 ക്യൂബ്സ് ബട്ടറും 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. ഉപ്പുള്ള ബട്ടറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഉപ്പ് ചേർക്കുമ്പോൾ വളരെ കുറച്ച് ചേർത്താൽ മതി. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കാം. മിക്സ് ചെയ്യുന്ന സമയത്ത് ബട്ടർ കുറവായി തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി ബട്ടർ ചേർത്ത് കൊടുത്താൽ മതി. മിക്സ് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് 2 സ്ലൈസ് ബ്രെഡ് എടുക്കാം. ഒന്നിന്റെ മുകളിൽ തയ്യാറാക്കി വെച്ച മിക്സ് എല്ലാ ഭാഗത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇതിൽ ബട്ടർ ഉള്ളത് കൊണ്ട് ബ്രെഡിലേക്ക് ബട്ടർ തേക്കേണ്ട ആവശ്യമില്ല. ഇനി അടുത്ത സ്ലൈസിൽ ടൊമാറ്റോ സോസ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ചീസ് സ്ലൈസ് കൂടി വെച്ച് ബ്രെഡ് മുകളിൽ വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് ടോസ്റ്റ് ചെയ്തെടുക്കാം. പാനിലേക്ക് കുറച്ച് ബട്ടർ ചേർത്ത് ഒന്ന് മെൽറ്റ് ആയ ശേഷം സാൻഡ്വിച്ച് വെച്ച് ടോസ്റ്റ് ചെയ്തെടുക്കാം. തീ നന്നായി കുറച്ച് വെച്ച് 2 ഭാഗവും ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നത് വരെ ടോസ്റ്റ് ചെയ്യാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള സാൻഡ്വിച്ച് തയ്യാറായിട്ടുണ്ട്. അടുത്തത് നമുക്ക് പൊട്ടറ്റോ സാൻഡ്വിച്ച് തയ്യാറാക്കാം. അതിനുവേണ്ടി ആദ്യം ഒരു ഗ്രീൻ ചട്നി തയ്യാറാക്കിയെടുക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് മല്ലിയില, 1/2 കപ്പ് പുതിനയില, 2 പച്ചമുളക്, 4 വെള്ളുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 1 ടേബിൾ സ്പൂൺ പൊട്ടുകടല, ഒരു പകുതി ചെറുനാരങ്ങയുടെ നീരും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. സാൻഡ്വിച്ചിന് വേണ്ടിയുള്ള ഗ്രീൻ ചട്നി തയ്യാറായിട്ടുണ്ട്. ഇനി 2 മീഡിയം വലിപ്പത്തിലുള്ള ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ തൊലി കളഞ്ഞെടുക്കാം. ഇത് ഫോർക്ക് കൊണ്ടോ മാഷർ വെച്ചോ നല്ല പോലെ കട്ടകളില്ലാതെ ഒന്ന് ഉടച്ചെടുക്കാം. ഇനി ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടായതിനു ശേഷം ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ സവാള അരിഞ്ഞത് ചേർത്ത് 1 മിനിറ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു പകുതി പച്ചമുളക് അരിഞ്ഞതും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തൊന്ന് മിക്സ് ചെയ്യാം. ഈ സമയത്ത് മഞ്ഞൾപ്പൊടി ചേർക്കുമ്പോൾ മിക്സിന് നല്ലൊരു കളർ കിട്ടും. ഇനി ഇതിലേക്ക് പൊടിച്ചു വെച്ച് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ മുളക് പൊടിയും 1/4 ടീസ്പൂൺ ഗരം മസാലയും ആവശ്യത്തിന് ഉപ്പും കുറച്ച് മല്ലിയിലയും പകുതി ചെറുനാരങ്ങയുടെ നീരും ചേർത്ത് നന്നായി യോജിപ്പിച്ചെടുക്കാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. പൊട്ടറ്റോ മിക്സ് തയ്യാറായിട്ടുണ്ട്. ഇനി സാൻഡ്വിച്ച് തയ്യാറാക്കുന്നതിന് വേണ്ടി ബ്രെഡ് സ്ലൈസസ് എടുക്കാം. ഒന്നിൻ്റെ മുകളിൽ ടൊമാറ്റോ കെച്ചപ്പ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അടുത്ത സ്ലൈസിന്റെ മുകളിൽ നേരത്തെ തയ്യാറാക്കി വെച്ച ഗ്രീൻ ചട്നി തേച്ചു കൊടുക്കാം. ഇനി പൊട്ടറ്റോ മിക്സ് എല്ലാ ഭാഗത്തും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി 2 സ്ലൈസും യോജിപ്പിച്ച് വെക്കാം. പാനിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് ഒന്ന് മെൽറ്റ് ആയതിനു ശേഷം ഇതിലേക്ക് സാൻഡ്വിച്ച് ഇട്ട് കൊടുക്കാം.
രണ്ട് ഭാഗവും ക്രിസ്പി ആവുന്നത് വരെ ഫ്ലെയിം കുറച്ച് വെച്ച് ടോസ്റ്റ് ചെയ്തെടുക്കാം. രണ്ട് ഭാഗവും ലൈറ്റ് ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പൊട്ടറ്റോ സാൻഡ്വിച്ച് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് എഗ് സാൻഡ്വിച്ച് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ബൗളിലേക്ക് 2 മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും ചെറുതായി അരിഞ്ഞ 2 ടേബിൾ സ്പൂൺ സവാളയും 2 ടേബിൾ സ്പൂൺ തക്കാളിയും കുറച്ച് മല്ലിയിലയും 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് അടിച്ചെടുക്കാം. ഇനി പാനിലേക്ക് അല്പം ഓയിൽ ഒഴിച്ച് ഒന്ന് ചൂടായതിനു ശേഷം ആവശ്യത്തിന് മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇനി ചെറുതായി 4 ഭാഗത്തു നിന്നും സ്ക്വയർ ഷേപ്പിലാക്കിയെടുക്കാം. അതിനുശേഷം മറിച്ചിട്ട് കൊടുക്കാം. ഓംലെറ്റ് തയ്യാറായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ബാക്കിയുള്ള മിക്സ് വെച്ചു ഇതേപോലെ തന്നെ തയ്യാറാക്കിയെടുക്കാം. സാൻഡ്വിച്ചിന് വേണ്ടി 2 ബ്രെഡിന്റെ സ്ലൈസസ് എടുത്തിട്ടുണ്ട്. ഒന്നിന്റെ മുകളിൽ ഗ്രീൻ ചട്നി ഇട്ട് കൊടുക്കാം. ഇതെല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഓംലെറ്റ് വെച്ചു കൊടുക്കാം. ഇതിന്റെ മുകളിൽ ചീസ് വെച്ചു കൊടുക്കാം. ഇനി ബ്രെഡ് വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ടോസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി പാനിലേക്ക് അല്പം ബട്ടർ ചേർത്ത് ഒന്ന് ചൂടായതിന് ശേഷം സാൻഡ്വിച്ച് വെച്ചു കൊടുക്കാം. ഇതിന്റെ മുകളിൽ കുറച്ച് ബട്ടർ തേച്ചു കൊടുക്കാം. തീ കുറച്ച് വെച്ച് 2 ഭാഗവും ക്രിസ്പി ആവുന്നത് വരെ ടോസ്റ്റ് ചെയ്തെടുക്കാം. എഗ് സാൻഡ്വിച്ച് തയ്യാറായിട്ടുണ്ട്. അടുത്തത് നമുക്ക് ഒനിയൻ ടൊമാറ്റോ സാൻഡ്വിച്ച് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഒരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂൺ സവാള അരിഞ്ഞതും 2 ടേബിൾ സ്പൂൺ തക്കാളി അരിഞ്ഞതും 2 ടേബിൾ സ്പൂൺ കക്കിരി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് മല്ലിയിലയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും 1 ടീസ്പൂൺ ചെറുനാരങ്ങയുടെ നീരും ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി 2 ബ്രെഡിന്റെ സ്ലൈസസ് എടുത്തിട്ടുണ്ട്. ഇതിന്റെ 4 അരികും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഒന്നിൽ നല്ല പോലെ ബട്ടർ തേച്ചു കൊടുക്കാം. ഇതിലേക്ക് മിക്സ് വെച്ചു കൊടുക്കാം. ഇതിന്റെ മുകളിൽ ചീസ് വെക്കാം. അടുത്ത സ്ലൈസിൽ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പ് സ്പ്രെഡ് ചെയ്ത ശേഷം ഇതിന്റെ മുകളിൽ വെച്ചു കൊടുക്കാം. ഇത് വേണമെങ്കിൽ ടോസ്റ്റ് ചെയ്തെടുക്കാം, ഇല്ലെങ്കിൽ ഇതുപോലെ കട്ട് ചെയ്ത് കഴിക്കാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ടൊമാറ്റോ ഒനിയൻ സാൻഡ്വിച്ച് തയ്യാറായിട്ടുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. താങ്ക്സ് ഫോർ വാച്ചിങ്.